നമസ്കാരം. തിരുവനന്തപുരം ദൂരദർശൻ അവതരിപ്പിക്കുന്ന ഡി ഡി മൊണ്ടാഷ് ലൈവ് ഫിലിം ക്വിസിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പമുള്ള അതിഥി, അദ്ദേഹത്തിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം വളരെ പ്രശസ്തനായ വ്യക്തിയാണ്, സംവിധായകനാണ്. അദ്ദേഹത്തിന്റെ രണ്ട് സിനിമകൾ പുലർവട്ടവും സുകൃതവും, അത് സംസ്ഥാന അവാർഡിന്റെ മികച്ച സംവിധായകനുള്ള അവാർഡ് അദ്ദേഹം കരസ്ഥമാക്കി. ഒപ്പം നാഷണൽ ഫിലിം അവാർഡ് ജൂറി മെമ്പർ എന്ന നിലയിൽ കൂടി അദ്ദേഹം ഉണ്ടായിരുന്നു. നമുക്ക് എല്ലാവർക്കും സുപരിചിതനായ അതിഥി ശ്രീ ഹരികുമാർ സർ, സ്വാഗതം സർ. നമസ്കാരം. എന്തൊക്കെയാണ് സാറിന്റെ വിശേഷങ്ങൾ? ഇല്ല, വിശേഷങ്ങൾ ഒരുപാടുണ്ടല്ലോ. ഇപ്പോഴും ഞാനിപ്പം എൻ്റെ പുതിയ സിനിമ റിലീസ് ചെയ്തതിൻ്റെ സന്തോഷത്തിലും ടെൻഷനിലുമാണ്. ഓക്കെ. സദ്ഗമയ എന്നാണ് ചിത്രത്തിൻ്റെ പേര്. അതെ, അത് സാർ തന്നെയാണ് കഥ എഴുതി സംവിധാനം ചെയ്തത്. അതെ അതെ. എന്താണ് ഒരു സാർ ഒരു പ്രമേയം സാർ ഇതിൽ കൊണ്ടുവരാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ളത്? ഇല്ല, ഞാനത് വളരെ വളരെ അതൊരു വേറിട്ട് നിൽക്കുന്ന ഒരു സിനിമയാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. കണ്ട നില റിലീസ് ചെയ്തതിന് ശേഷം ഉള്ള പ്രേക്ഷകരുടെ ഒരു ഫീഡ്ബാക്കിൽ നിന്നും കിട്ടുന്നതും ആ സിനിമ അവർ നന്നായി എൻജോയ് ചെയ്യുന്നുണ്ടെന്ന്. അപ്പം ഈ പറഞ്ഞ് പഴകിയ ഒരു ഫോർമുലയിൽ നിന്നും മാറി നിൽക്കുന്ന ഒരു സിനിമ എന്ന നിലയിൽ അവർ വല്ലാത്തൊരു ഫ്രഷ്നസ് പ്രേക്ഷകരുണ്ടാക്കുന്നു. അത് ഞാൻ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ചുറ്റും സംഭവിക്കുന്നതും എന്നാൽ നമുക്ക് ആർക്കും സംഭവിക്കരുതേ എന്ന് ആഗ്രഹിക്കുന്നതുമായ ഒരു സിനിമയാണ്. നമ്മുടെ ഒരു ഒരു ബന്ധുവിന്, അല്ലെങ്കിൽ നമ്മുടെ ഒരു അനിയത്തിക്കോ മോക്കോ ഒന്നും ഇങ്ങനെ ഒരു ഒരു ജീവിത അവസ്ഥ ഉണ്ടാകരുതെന്ന് നമ്മൾ അറിയാതെ പ്രാർത്ഥിച്ചു പോകും. അങ്ങനെയുള്ള ഒരു സിനിമയാണ് അത്. എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ പ്രേക്ഷകരെ ഇങ്ങനെ കുടുംബ പ്രേക്ഷകരെന്ന് ആക്ഷൻ അങ്ങനെ യുവ പ്രേക്ഷകർ എന്നൊക്കെ വേർതിരിച്ച് കാണാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ് ഞാൻ. കഥ പറയും, കഥ എങ്ങനെ പറഞ്ഞാൽ അത് ആസ്വദിക്കാൻ ബുദ്ധിമുട്ട്, സിനിമ കാണാൻ ബുദ്ധിമുട്ട്. എന്നാലും അതൊരു ഒരു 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 പെൺകുട്ടിയുടെ മാനസികാവസ്ഥയാണ് അത് ചിന്തിരി കംപ്ലീറ്റ് കൊണ്ടുവരുന്നത്. അതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു പെൺകുട്ടിയുടെ കഥയാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മുടെ വീട്ടിലുള്ള ഒരു കുട്ടിയാണ് അവിടെ, അല്ലെങ്കിൽ നമ്മുടെ അയൽപ്പക്കത്തുള്ള ഒരു കുട്ടിയാണ് യമുന എന്ന ഒരു കഥാപാത്രം. അവളുടെ ഒരു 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 വളരെ ആഹ്ലാദകരമായ ഒരു മുഹൂർത്തത്തിലേക്ക്, അവളുടെ വിവാഹത്തിൻ്റെ മുഹൂർത്തത്തിലേക്ക് പോകുന്നതിന് തൊട്ടു മുമ്പ് ഉണ്ടാകുന്ന ഒരു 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 കത്ത്, ഒരു ലെറ്റർ അവളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നതാണ്. ഓക്കെ. യമുനയായി അഭിനയിച്ചിരിക്കുന്നത് നവ്യ നായരാണ്. അതെ അതെ. ഒപ്പം സുരേഷ് ഗോപി പല ആക്ഷൻ ചിത്രങ്ങളിലൊക്കെ ഇതിൽ ഇന്നലെ വ്യത്യസ്തമായ ഒരു സൈക്യാട്രിസ്റ്റിന്റെ കഥാപാത്രമാണ്. അത് തീർച്ചയായിട്ടും സുരേഷ് ഗോപി ഇതുവരെ ഇങ്ങനെ ഒരു കഥാപാത്രത്തെ ചെയ്തിട്ടില്ല. അത് അതിമനോഹരമായി അദ്ദേഹം ചെയ്തിട്ടുമുണ്ട്. കാരണം കാണുന്നവർ അത്ഭുതപ്പെടും, സുരേഷ് ഗോപിയിൽ ഇങ്ങനെ ഇത്രയും വ്യത്യസ്തനായ ഒരു അഭിനേതാവ് ഉണ്ടായിരുന്നു, ഇത്രയും ഒരു അഭിനയ മികവ് പ്രകടിപ്പിക്കാൻ അദ്ദേഹത്തിന് എങ്ങനെ കഴിഞ്ഞു എന്നുള്ള ഒരു തോന്നലാണ്. എനിക്ക് നേരത്തെ അറിയാമായിരുന്നു സുരേഷ് ഗോപി നമ്മൾ സ്ഥിരം കാണുന്ന വേഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായ വേഷങ്ങൾ ചെയ്യാൻ കഴിവുള്ള നടനാണ് എന്ന് എനിക്കൊരു തിരിച്ചറിവുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വേഷം ധൈര്യപൂർവ്വം സുരേഷ് ഗോപിയെ ഏൽപ്പിക്കുന്നത്. അത് എന്തുകൊണ്ട് സുരേഷ് മറ്റൊരാൾ ചെയ്തിരുന്നെങ്കിൽ ഇതിലും കൂടുതൽ ആകുമായിരുന്നു എന്ന് ചിലപ്പം ചിലർക്ക് തോന്നുന്നുണ്ട്. പക്ഷെ ഒരാൾ പോലും എന്നോട് ചോദിച്ചു പറഞ്ഞിട്ടില്ല, ഇത് സുരേഷ് ഗോപി ചെയ്ത് എന്തിന് സുരേഷ് ഗോപിക്ക് കൊടുത്തു, സുരേഷ് ഗോപി സുരേഷ് ഗോപി ഇതുപോലത്തെ വേഷങ്ങൾ ചെയ്താൽ നന്നാകുമോ എന്ന് ഒരാൾ പറഞ്ഞു. പക്ഷെ നന്നായി എന്ന് പറഞ്ഞ ഒരു ഫീഡ്ബാക്കാണ് എല്ലായിടത്തും കിട്ടുന്നത്. ഒപ്പം അദ്ദേഹത്തിന് കൂടെ പ്രവർത്തിച്ച ശ്വേതാ മേനോൻ, അതുപോലെ തന്നെ ജഗതി ശ്രീകുമാർ, തിലകൻ സാർ, അങ്ങനെ ഒരുപാട് പേര് ഈ ചിത്രത്തിലുണ്ട്. എല്ലാവരും അതാണ്, ഞാൻ അവരുടെ ഒരു താരപരിവേഷം വെച്ചെടുത്തതല്ല, എല്ലാവരും ഈ കഥാപാത്രങ്ങൾക്ക് അനുയോജ്യരായ ആളാണ്. എനിക്കിപ്പം ഈ പടം കാണുന്നവർക്ക് തോന്നും തിലകൻ ചേട്ടൻ, ഞാൻ തന്നെ ആലോചിച്ചിട്ടുണ്ട് തിലകൻ ചേട്ടനെ ഒരുപക്ഷെ പിന്നീട് സിനിമാ ഇൻഡസ്ട്രിയിലുള്ള ഒരു പ്രതിസന്ധികളിൽ പെട്ട് എനിക്ക് അദ്ദേഹത്തെ ഇതിൽ കാസ്റ്റ് ചെയ്യാൻ പറ്റാതിരുന്നെങ്കിൽ പകരം വയ്ക്കാൻ എനിക്കൊരു നടനില്ല എന്നുള്ളതാണ് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. അന്ന് തന്നെ പല നടന്മാരെ ആലോചിച്ചിട്ടാണ്. മ്യൂസിക് ഡയറക്ഷൻ ആരാണ്? എം ജയേന്ദ്രൻ. എനിക്ക് തോന്നുന്നു സാറിന്റെ മുൻപുള്ള സിനിമയും ആ ജയേന്ദ്രൻ ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരു തുടക്കം ജയേന്ദ്രന്റെ ഒരു തുടക്കകാലം മുതൽ ഞാനുമായിട്ട് അടുത്ത ബന്ധമുള്ള ആളാണ്. അദ്ദേഹം കമ്പോസ് ചെയ്ത അതിമനോഹരങ്ങളായ രണ്ട് ഗാനങ്ങളാണ് ഇതിലുള്ളത്. എന്തായാലും പ്രേക്ഷകരും സദ്ഗമയ എന്ന ചിത്രം തിയേറ്ററിൽ ചെന്ന് കാണുക. ഒപ്പം നമുക്ക് ഹരികുമാർ സർ കൂടെയുണ്ട്. അദ്ദേഹത്തിന്റെ സദ്ഗമയ എന്ന ചിത്രത്തിലെ മനോഹരമായ ഒരു ഗാനരംഗം കണ്ട ശേഷം മടങ്ങിയെത്താം. Thank you.
ഒരു പൂവിനിയും വിടരും വനിയിൽ ഇതളിൽ കിനിയും മിഴിനീർമറയും ഇലകൾ വിരിയും മരുഭൂമികളിൽ മഴയിൽ വെയിലിൽ നിറമാർന്നുലയും നിഴലായൊഴിയും സ്മൃതിവേദനകൾ മനസ്സിൻ തമസിൽ പുതുമഴയുടെ വിരമുനയാൽ ഒരു പൂവിനിയും വിടരും വനിയിൽ ഇതളിൽ കിനിയും മിഴിനീർമറയും